ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ പെർട്ടുസിസ് ആണ്. പെർട്ടുസിസിൻ്റെ മറ്റൊരു പേരാണ് വൂപ്പിംഗ് കഫ്. അപ്പം ഈ പെർട്ടുസിസിനെ പറ്റി പറയാനാണ് ഫസ്റ്റ് തന്നെ ഇതങ്ങനെ കുറേ നാളായിട്ട് ചുമച്ച് വരുന്ന കഫല്ല. ഇത് പെട്ടെന്ന് അങ്ങ് വരുന്ന കഫാണ്. ഇറ്റ് ഈസ് ആൻ അക്യൂട്ട്. പിന്നെ ഇത് ഹൈലി കണ്ടേജിയസ് ആണ്. അതായത് 100% അറ്റാക്ക് റേറ്റ്. അതായത് ഈ പെർട്ടുസിസ് ഉള്ള ഒരു കൊച്ചിൻ്റെ എയർ ഡ്രോപ്ലെറ്റ്സ് ഉള്ള റൂമിൽ വേറൊരു കൊച്ചും കൂടെ ഉണ്ടെങ്കിൽ ആ കൊച്ചിന് 100% ഉറപ്പാണ് പെർട്ടുസിസ് വന്നിരിക്കും. പിന്നെ ഇതൊരു റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷനാണ്. ഒബ്വിയസ്ലി കഫ് എന്ന് പറയുമ്പോൾ തന്നെ ഇറ്റ് ഈസ് എ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ. പിന്നെയുള്ള സംഭവം എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് കോസ്ഡ് ബൈ ബോർഡർടെല്ല പെർട്ടുസിസ്. സാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബി വെച്ച് തുടങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബേസിലസ് കോസസ് പെർട്ടുസിസ് എന്ന് പറഞ്ഞത്. അപ്പം ഇറ്റ് ഈസ് നോട്ട് ബേസിലസ് കൈസ്, ഇറ്റ് ഈസ് ബോർഡർടെല്ല കോസസ് പെർട്ടുസിസ്. നീ ഒരിക്കലും ഇത് മറക്കരുത്. പിന്നെന്ന് വെച്ചാൽ ഇറ്റ് ഈസ് മോസ്റ്റ് കോമൺ ആൻഡ് സിവിയർ ഇൻ ഇൻഫൻസി ആൻഡ് ഏർലി ചൈൽഡ്ഹുഡ്. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചു പിള്ളേർക്ക് ഈ DPT വാക്സിൻ എന്ന് പറഞ്ഞ പെർട്ടുസിസ് കൊടുക്കുന്നത്. പിന്നെ വേറെ കുറേ സംഭവങ്ങളും പെർട്ടുസിസ് കോസ് ചെയ്യാം. നോട്ട് ജസ്റ്റ് ബോർഡർടെല്ല പെർട്ടുസിസ്, ബോർഡർടെല്ല പാരാപെർട്ടുസിസ്, ബോർഡർടെല്ല ബ്രോങ്കോസെപ്റ്റിക്ക, അഡിനോവൈറസ് 1, 2, 3 and 5. അപ്പം അഡിനോവൈറസ് എന്ന് നമ്മൾ അറിയാണ്ട് കയറി പറഞ്ഞിരുന്നാലും അത് കറക്റ്റായിരുന്നു ഗൈസ്. ബിക്കോസ് അഡിനോവൈറസ് വിൽ ഓൾസോ കോസ് പെർട്ടുസിസ്. പിന്നെ ഇതിൻ്റെ ക്ലിനിക്കൽ ഫീച്ചേഴ്സ്. ഇപ്പോൾ ഈ പെർട്ടുസിസ് ഉള്ള കൊച്ചിന് ഞാൻ കാണാൻ പോകുമ്പോഴത്തേക്കിനും എനിക്ക് ഈ പെർട്ടുസിസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്സ് കഴിഞ്ഞായിരിക്കും എനിക്കിതിൻ്റെ കഫ് വന്നു തുടങ്ങുന്നത്. അപ്പം ഇതിൻ്റെ ഫീച്ചേഴ്സ് അതുകൊണ്ട് നമുക്ക് 3ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഫസ്റ്റ് 1 to 2 വീക്സിൽ വരുന്നതെന്ന് വെച്ചാൽ ആ സമയത്താണ് ഈ കൊച്ച് അഡ്മിഷനായിട്ട് നിൽക്കുന്നത്. ആ സമയത്താണ് കൊച്ച് മോസ്റ്റ് ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ളത്. അപ്പം എന്തൊക്കെ സിംറ്റംസ് ആയിട്ടായിരിക്കും വരുന്നത്? അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ആയിട്ടായിരിക്കും വരുന്നത്. അതായത് കൊറൈസ് ഉണ്ടാവാം, കഫ് ഉണ്ടാവാം. ആൻഡ് കഫ് എന്ന് പറയുന്നത് മിക്കവാറും എല്ലാ പിള്ളേർക്കും കഫ് മോസ്റ്റ് സിവിയറായിട്ട് നൈറ്റ് തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് മൂക്കൊലിപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും വരുന്നത്. ലിറ്റിൽ നേസോഫാരിഞ്ചൽ സെക്രീഷൻ. പിന്നെ അടുത്ത ഫേസിലോട്ട് പോകും. ഇതായിരിക്കും ഫസ്റ്റ് ഒരു 1-2 ആഴ്ച നിൽക്കുന്നത്. എന്ന് വെച്ചാൽ സാധാ ഒരു വൈറൽ പനിയാന്ന് എല്ലാവരും വിചാരിക്കും. അപ്പോഴത്തേക്കിനും ഈ കഫ് എന്ത് പറ്റും? കഫ് എപ്പിസോഡിക്കായിട്ട് ഇൻക്രീസിങ് ഇൻറ്റൻസിറ്റിയും ആവും. ഓക്കെ, കഫിൻ്റെ ഇൻറ്റൻസിറ്റിയും കൂടും, കഫ് എപ്പിസോഡിക്കും ആവും. അങ്ങനെ ഒരു അറ്റ് എ ടൈം കുറേ പ്രാവശ്യം കൊച്ച് ചുമച്ച് അവസാനം ഒരു ഹൈ പിച്ച് ഇൻസ്പിറേറ്ററി സ്ട്രൈഡർ വരും. അങ്ങനെ എന്നിട്ട് ആ സ്ട്രൈഡറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വൂപ്പ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ വൂപ്പ് ഉണ്ടാവുന്നത്? ഇറ്റ് ഈസ് ഡ്യൂ ടു എയർ റഷിങ് ഇൻ ഡ്യൂറിങ് ഇൻസ്പിറേഷൻ ത്രൂ ഹാഫ് ഓപ്പൺ ഗ്ലോട്ടസ്. അപ്പം ഗ്ലോട്ടസ് ഫുള്ളായിട്ട് ഓപ്പൺ ആവാനുള്ള ഗ്യാപ്പ് പോലും കിട്ടുന്നില്ല. അതിന് മുന്നേ കുറച്ച് അടുത്തും ഒന്നുകൂടെ ചുമയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കിനും ശ്വാസം വലിക്കുമ്പം ആ ഹാഫ് ഓപ്പൺ ഗ്ലോട്ടസ് കൂടെ ശ്വാസം പോകുന്നതിൻ്റെ സൗണ്ടാണ് ഈ വൂപ്പായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? കൊച്ചിന് ശ്വാസം കിട്ടുന്നില്ലല്ലോ. ഒബ്വിയസ്ലി ആപ്നിക് അല്ലെങ്കിൽ സയനോട്ടിക് സ്പെൽസ് ഉണ്ടാവും. പിന്നെ കൊച്ച് ചുമച്ച് ഛർദ്ദിക്കാൻ തുടങ്ങും. ഛർദ്ദിക്കുമ്പോൾ എന്തുണ്ടാവും? നല്ല തിക്കായിട്ടുള്ള ടേഷ്യസ് കുറേ കഫം ഛർദ്ദിക്കും. എന്നിട്ട് ഈ കൊച്ച് ചുമച്ച് ഇതിൻ്റെ നാക്ക് ഫുൾ ടൈം വെളിയിലായിട്ട് നാക്കിൻ്റെ അടിയിൽ മുറിയും. അങ്ങനെ അൾസറേഷൻസ് ഉണ്ടാവും ഓവർ ദി ഫ്രെനിലം ഓഫ് ദി ടങ്. പിന്നെ എപ്പോഴായി കൊച്ചിന് ചുമ വരുന്നതെന്ന് വെച്ചാൽ ചില ഫുഡ് കഴിക്കുമ്പം കോൾഡായിട്ടുള്ള ലിക്വിഡ് അല്ലെ മഴയുള്ള സമയത്തൊക്കെ ആയിരിക്കും മിക്കവാറും ഈ പിള്ളേർ വരുന്നത്. പിന്നെ 3ാമത്തെ സ്റ്റേജിലോട്ട് നമുക്ക് പോവാം. എന്താണ് കൺവാലസൻ സ്റ്റേജ്? അതെന്ന് പറയുന്നത് 1 to 4 വീക്സ് കഴിഞ്ഞിട്ടുള്ളതാണ് കൺവാലസൻ സ്റ്റേജ്. ആ സമയത്ത് ഈ കഫിൻ്റെ ഇൻറ്റൻസിറ്റിയും കുറയും, ഈ നമ്പർ ഓഫ് എപ്പിസോഡ്സും കുറയും, വോമിറ്റിങ്ങും കുറയും. പിന്നെ ഈ കൊച്ച് പതിയെ ഫുഡ് കഴിക്കാനും തുടങ്ങും. ജനറൽ കണ്ടീഷൻ എല്ലാം ഇമ്പ്രൂവ് ആവും. പിന്നെ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഇതിന് ഉണ്ടാവാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇപ്പോൾ കൊച്ച് തീരെ പൊടികൾക്കാണ് ഇത് വരുന്നതെങ്കിൽ ആപ്നി ഉണ്ടാവാം. കൊച്ച് ശ്വാസം വലിക്കാതെ എന്നും പറഞ്ഞ് ഒറ്റ നിപ്പായിരിക്കും. പിന്നെ നമ്മൾ ബ്ലഡ് നോക്കുമ്പോഴത്തേക്കിനും ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ മിക്സർ ആയിരിക്കും കാണുന്നില്ല, ല്യൂക്കോസൈറ്റോസിസ് ഉണ്ടാവും. പക്ഷേ ഈ കൊച്ചിന് പൾമണറി ഹൈപ്പർ ടെൻഷനും അടിച്ച് കൊച്ച് ചിലപ്പം മരിച്ചു പോവാം. നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് റെസ്പിറേറ്ററിയിൽ എന്തൊക്കെ വരാം? റെസ്പിറേറ്ററിയിൽ ഇത് ഇൻഫെക്ഷൻ ത്രോട്ടിൽ നിന്ന് ഇയറിലോട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഓട്ടൈറ്റിസ് മീഡിയ വരാം. ലങ്സിലോട്ട് സ്പ്രെഡ് ചെയ്താൽ ന്യൂമോണിയ വരാം.
ന്യൂമോണിയ അടിച്ചടിച്ച് ലങ്സ് മൊത്തം പോയി അറ്റലക്ടാസിസ് വരാം. പിന്നെ ബ്രോങ്കസിൻ്റെ പെർമനൻ്റ് ഡയലറ്റേഷൻ വന്ന് ബ്രോങ്കിക്ടാസിസ് വരാം. മറ്റേ ആൽവിയോളയിലെ തിരിച്ച് ബ്രോങ്കിക്ടാസിസും എംഫൈസീമയും വരാം. എംഫൈസീമ പൊട്ടുമ്പോൾ ന്യൂമോതൊറാക്സ് ആവാം, ന്യൂമോമീഡിയാസീനം വരാം. അങ്ങനെ റെസ്പിറേറ്ററി ഇത്രയും കോംപ്ലിക്കേഷൻസ് വരാം. പിന്നെ ന്യൂറോളജിക്കൽ എന്താ, സീഷേഴ്സും എൻസെഫലോപ്പതിയും വരും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്തുകൊണ്ടോ മേ ബി ഫീവറൊക്കെ കാരണമായിരിക്കും സീഷേഴ്സും എൻസെഫലോപ്പതിയൊക്കെ വരാം. പിന്നെ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് എന്താ, ഈ പൊട്ടാനായിട്ട് മുട്ടി നിൽക്കുന്ന ആർട്ടറീസ് എല്ലാം പൊട്ടിയിട്ട് ഇപ്പോൾ മൂക്കിലാണെങ്കിൽ എപ്പിസാസിസ് വരും, അതേപോലെ കണ്ണിലാണെങ്കിൽ സബ് കൺജങ്ക്റ്റൈവൽ ഓർ റെറ്റിനൽ ഹെമറേജസ് വരും, അതുപോലെ ബ്രെയിനിൽ ഏതെങ്കിലും ആർട്ടറി പൊട്ടി ഇൻട്രാക്രെയിനൽ ഹെമറേജ് വരും. അങ്ങനെ ബ്ലീഡിങ് എപ്പിസോഡ്സും ഒക്കെ കൊച്ചിനുണ്ടാവാം. പിന്നെന്താ, ഈ തള്ളി നിൽക്കുന്ന ഇൻറ്റസ്റ്റൈൻസ് ഇൻഗ്വാനൽ ഹെർണിയ ഉണ്ടാക്കാം, റെക്ടൽ പ്രൊലാപ്സ് ഉണ്ടാക്കാം. പിന്നെ ഈ കൊച്ചൊന്നും കഴിക്കാത്തതുകൊണ്ട് മാൽന്യൂട്രീഷൻ ഉണ്ടാക്കാം. പിന്നെ ഈ പിള്ളേർ വിൽ ബിക്കം മോർ സസെപ്റ്റബിൾ ടു TB. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പിന്നെ എങ്ങനെ നമുക്കിത് ഡയഗ്നോസ് ചെയ്യാമെന്ന് വെച്ചാൽ WBC കൗണ്ട് കൂടുതലായിരിക്കും, അതേസമയം ലിംഫോസൈറ്റ്സ് ആയിരിക്കും എലിവേറ്റഡ്. സാധാരണ ബാക്ടീരിയൽ ഇൻഫെക്ഷനിലൊക്കെ ആണെങ്കിൽ WBCs ന്യൂട്രോഫിൽസ് അല്ലേ എലിവേറ്റഡ്. അപ്പോൾ WBCs കൂടി ലിംഫോസൈറ്റ്സ് എലിവേറ്റഡ് ആണെങ്കിൽ ആൻഡ് വിത്ത് ഓൾ ദീസ് ഫീച്ചേഴ്സ് ഓഫ് വൂപ്പിംഗ് കഫ് വി ക്യാൻ സസ്പെക്ട് ഇറ്റ് ഇസ് എ വൂപ്പിംഗ് കഫ്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ESR സാധാരണ ബാക്ടീരിയൽ ഇൻഫെക്ഷന് കൂടണ്ടേ, ഇതിനകത്ത് ESR ലോ ആയിരിക്കും. പിന്നെ നമുക്ക് നേസോഫാരിഞ്ചസ് സ്വാബ് എടുക്കാം. പിന്നെ നമുക്ക് സ്പ്യൂട്ടം കൾച്ചർ ചെയ്യാം. സ്പ്യൂട്ടം കൾച്ചറിന് പക്ഷേ അങ്ങനെ എല്ലായിടത്തും കിട്ടുന്ന മീഡിയം ഒന്നുമില്ല. ഇറ്റ് ഈസ് ബോർഡറ്റ് ഗംഗു മീഡിയം. ബോർഡറ്റല്ലയുടെ ബോർഡറ്റ് ഗംഗു മീഡിയമാണ് ഈ വൂപ്പിംഗ് കഫിൻ്റെ. പിന്നെ ഇതിൻ്റെ ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് എന്തൊക്കെയാണ് നേരത്തെ പറഞ്ഞു. അഡിനോ വൈറസ് ഇതിൻ്റെ ഒരു വേരിയൻ്റ് ഓഫ് വൂപ്പിംഗ് കഫ് ഉണ്ടാക്കും. അപ്പം അഡിനോ വൈറൽ ഇൻഫെക്ഷൻസ് ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെ TBക്ക് മോർ സസെപ്റ്റബിൾ ആണ്. അപ്പോൾ എൻഡോബ്രോങ്കൽ ട്യൂബർക്കുലോസിസ് പോലെയാണ് ഇതും ഇരിക്കുന്നത്. പിന്നെ എക്സ്ട്രിൻസിക് കംപ്രഷൻ ഓഫ് എയർവേസ് ബൈ ലിംഫ് നോട്ട്സ്. ഈ ലിംഫ് നോട്ട്സ് വന്ന് കംപ്രസ് ചെയ്തായിരിക്കും ചിലപ്പോൾ ഈ വൂപ്പ് നമ്മൾ കേൾക്കുന്നത്. സോ ദാറ്റ്. പിന്നെ ഇൻഹെയിൽഡ് ഫോറിൻ ബോഡി കാരണവും കംപ്രഷൻ ഓഫ് എയർവേ വരാമല്ലോ. റിയാക്റ്റീവ് എയർവേ ഡിസീസ് കാരണവും നാരോയിങ് ഓഫ് ദി എയർവേ വന്നിട്ട് നമ്മൾ വൂപ്പിംഗ് കഫാൻ തെറ്റിദ്ധരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇതിന് നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും? ഒന്നാമത്തെ ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് വെച്ചാൽ കൊച്ചുങ്ങൾക്ക് ഫുഡ് കൊടുക്കുക, ആഡിക്വേറ്റ് ന്യൂട്രീഷൻ ആൻഡ് ഹൈഡ്രേഷൻ. പിന്നെ ഈ തണുത്തത് കുടിക്കരുത്, തണുപ്പത്ത് പോകരുത്, അത് തന്നെ അവോയ്ഡ് റിട്ടേൺസ്. പിന്നെ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യനാണ് എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന്. സാർ ഒരു ദിവസം കഴിഞ്ഞാണ് ചോദിച്ചത്, എനിക്ക് വായിക്കാൻ വേണ്ടി അപ്പോഴും ഞാൻ വായിച്ചിട്ടില്ലായിരുന്നു. സോ ക്ലാരിത്രോമൈസിൻ, അസിത്രോമൈസിൻ ആൻഡ് എറിത്രോമൈസിൻ. കൊച്ചിന് കൊടുത്തുകൊണ്ടിരുന്നത് ക്ലാരിത്രോമൈസിൻ ആയിരുന്നു. സോ ദാറ്റ് ഈസ് എ ട്രീറ്റ്മെൻറ്റ്. പിന്നെന്ന് വെച്ചാൽ നമ്മളെല്ലാ ഈ കുട്ടികൾക്കും ചുമ എന്ന് പറയുമ്പോൾ നമ്മൾ ഇടുന്നൊരു സാധനമാണ് നെബ്. അപ്പം നെബ് ഡോളിനൊക്കെയാണ് നമ്മൾ ഇടുന്നത്. സാൽബ്യൂട്ടമോൾ നെബ് ഈ പിള്ളേർക്കാണെങ്കിൽ ചിലപ്പോൾ എഫക്റ്റീവ് ആവാണ്ടിരിക്കാം. പക്ഷേ നമ്മൾ അല്ലാണ്ട് മൂക്കിൽ ഇപ്പം എന്നും പറഞ്ഞാൽ ആൻറ്റിഹിസ്റ്റമിൻസോ അല്ലെങ്കിൽ ചുമ എന്ന് പറഞ്ഞ് കഫ് സപ്രസൻസ് ഒന്നും എടുത്ത് കൊടുക്കരുത്. പിന്നെ ഇതിൻ്റെ പ്രിവെൻഷന് നമുക്ക് എന്ത് കൊടുക്കാം? നമുക്ക് ലെസ് ദാൻ 2 years ആണെങ്കിൽ നമുക്ക് എറിത്രോമൈസിൻ ഈ കൊച്ചുങ്ങൾക്ക് പ്രിവെൻഷനായിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് DPT വാക്സിനേഷൻ ഉണ്ടല്ലോ, അപ്പോൾ വാക്സിനും ഉണ്ട്, പെർട്ടുസിസിനും ഹോൾസെൽ പെർട്ടുസിസോ അങ്ങനെ എന്തൊക്കെയോ വാക്സിൻ ഉണ്ട്, അപ്പം അതും നമുക്ക് കൊടുക്കാം. ഇത്രയൊക്കെയാണ് പെർട്ടുസിസിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. ബൈ.